ദേശീയ സംസ്ഥാന പാതയിൽ പേരിമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടികൂടി പൗണ്ടിലടയ്ക്കുന്ന നടപടി പേരിമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങി. രാത്രിയിലും പകലും ഒരുപോലെ പാത കൈയടക്കുന്ന കാലിക്കൂട്ടം വാഹനയാത്രികർക്കടക്കം അപകട ഭീഷണിയായതോടെയാണ് പഞ്ചായത്തിന്റെ നടപടി. കഴിഞ്ഞ 21-ാം തീയതി മുതലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കൊല്ലം തേനി ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ പാമ്പനാർ വരെയും കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ മേമല മുതൽ കുട്ടിക്കാനം വരെയുമുള്ള പാതയിലാണ് കന്നുകാലികൾ പാത കൈയടക്കുന്നത്. രാത്രിയിലും പകലുമായി പാത കൈയടക്കുന്ന കാലിക്കൂട്ടങ്ങൾ വാഹനയാത്രികർക്ക് അപകടക്കെണിയാണ്. ഇതിനോടകം കാലികളെ ഇടിച്ച നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലും വിഷയത്തിൽ പരാതികളടക്കം ലഭിച്ചതോടെയുമാണ് കാലികളെ പിടികൂടാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപടി ആരംഭിച്ചത്. പാതയോരങ്ങൾ കൈയടക്കുന്ന ഭൂരിഭാഗം കാലികൾക്കും ഉടമസ്ഥരുള്ളതാണ്. കാലികളെ പിടികൂടി പാർപ്പിക്കാൻ പീരുമേട് തോട്ടപ്പുരയ്ക്ക് സമീപം പഞ്ചായത്ത് പൗണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. കാലികളെ പിടികൂടാൻ ആളുകളെ നിയമിക്കുകയും ചെയ്തു. നിലവിൽ ഒരു കന്നുകാലിയെ പിടികൂടി ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. പിടികൂടുന്ന കാലികളെ 7 ദിവസം പൗണ്ടിൽ പാർപ്പിക്കും. ഇതിനകം ഉടമസ്ഥനെത്തിയാൽ പിഴയായി 1000 രൂപയും പരിപാലന ചിലവും ഈടാക്കും. തുടർന്ന് വിട്ടു നൽകും. അല്ലാത്ത പക്ഷം 8-ാം ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലികളെ ലേലം ചെയ്ത് നൽകും. ഇപ്പോൾ കന്നുകാലികളെ പിടിച്ച് അറിഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടിച്ച് കെട്ടുന്നതിന് കെട്ടാൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ 21-ാം തീയതി രാവിലെ നമ്മുടെ NH-ൻ്റെ വാരിക്കാടമ്പള പ്രദേശത്ത് നിന്ന് ഒരു പശുക്കിടാവിനെ പിടിച്ച് അറിഞ്ഞിരുന്ന് നടന്ന പശുക്കിടാവിനെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ബാക്കി പിടിച്ച് അങ്ങനെ അറിഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടിച്ച് കെട്ടുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ പഞ്ചായത്ത് തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പിടിച്ച് കെട്ടി 7 ദിവസത്തിന് ശേഷം ആളുകൾ വന്നില്ല എങ്കിൽ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകളുമായി വന്നില്ല എങ്കിൽ കന്നുകാലികളെ ലേലം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിടിച്ചു കിട്ടുന്ന കന്നുകാലിക്ക് അഴിച്ചു വിട്ടതിനുള്ള ഫൈനായിട്ട് ഉടമസ്ഥന് 1000 രൂപ ഫൈനും പിന്നെ ഓരോ ദിവസം വരുന്ന അതിൻ്റെ പരിപാലന ചെലവും പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്ന പ്രകാരം ആ പരിപാലന ചെലവും ഈടാക്കുന്നതാണ്. വന്നില്ലെങ്കിൽ 7 ദിവസത്തിന് ശേഷം വന്നില്ലെങ്കിൽ 8-ാമത്തെ ദിവസം ലേലം ചെയ്ത് കന്നുകാലികളെ കൊടുക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന തുക പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തും. ന്യൂസ് ബ്യൂറോ പീരുമേട്.